ഇന്ത്യയിൽ ബി ജെ പിയെ പ്രതിരോധിക്കേണ്ട ബാധ്യത മുസ്ലിം സമുദായത്തിൻ്റെ മാത്രം ചുമലിൽ കൈവച്ച് കൈ കഴുകുന്ന കോൺഗ്രസിനെതിരെ രൂക്ഷ വിമർശനവുമായിട്ടാണ് കെ ടി ജലീൽ എം എൽ എ രംഗത്ത് എത്തിയത്. കേരളത്തിലല്ലാതെ എല്ലാ സ്ഥലത്തും, അതായത് ലീഗുമായി ഇവർ സഖ്യത്തിലല്ല, കാരണം വെച്ച് കഴിഞ്ഞാൽ കേരളത്തിൽ മാത്രമാണ് മുസ്ലിം ലീഗുമായിട്ട് കോൺഗ്രസിൻ്റെ ഏതെങ്കിലും തരത്തിലുള്ള സഖ്യമുള്ളത്. മറ്റ് സ്ഥലങ്ങളിലൊന്നും ഇത്തരത്തിലുള്ള ഒരു സഖ്യമില്ല. തമിഴ്നാട്ടിൽ മുന്നണി നേതൃത്വം ഡി എൻ കെക്ക് ആയതുകൊണ്ട് മാത്രമാണ് കോൺഗ്രസ് ഉൾക്കൊള്ളുന്ന സഖ്യത്തിൽ ലീഗിന് ഇടം കിട്ടിയിട്ടുള്ളത്. കായിദമില്ലത്ത് ഇസ്മായിൽ സാഹിബ് ജീവിച്ചിരുന്ന കാലത്ത് കോൺഗ്രസ്സാണ് തമിഴ്നാട് ഭരിച്ചിരുന്നതെന്ന് നമ്മൾ ഓർക്കണം. അന്ന് പാർലമെൻറ്റിൽ എത്താൻ വേണ്ടിയിട്ട് ഇസ്മായിൽ സാഹിബിന് മഞ്ചേരിയിൽ വന്ന് മത്സരിക്കേണ്ടി വന്നു. കോൺഗ്രസ് അവിടെ ക്ഷയിച്ച് ഡി എൻ കെ തമിഴ്നാട്ടിൽ ശക്തിപ്പെട്ട ശേഷമാണ് എ കെ അബ്ദുസ് അഹമ്മദ് സാഹിബും ഖാദർ മൊയ്തീൻ സാഹിബും അബ്ദുറഹ്മാൻ നവാസ്ഖനിയും അവിടെ നിന്ന് ഡി എം കെ സഖ്യത്തിൻ്റെ ഭാഗമായി മത്സരിച്ചതും അതുപോലെ തന്നെ പാർലമെൻറ്റിലെത്തിയതും. കേരളത്തിൽ കോൺഗ്രസിനെ ജയിപ്പിക്കാൻ ആളും അർത്ഥവും നൽകി കഠിനാധ്വാനം ചെയ്യുന്ന ലീഗ് ഇതൊക്കെ ഒന്ന് ഓർത്താൽ നന്നാകും എന്നാണ് ശരിക്കും പറഞ്ഞാൽ കെ ടി ജലീലിൻ്റെ പുതിയ പ്രസ്താവന. ഫേസ്ബുക്ക് വഴിയാണ് കെ ടി ജലീലിൻ്റെ പുതിയ പ്രസ്താവന പുറത്തു വന്നതോടെ. മുൻ ലീഗ് പ്രവർത്തകനായ ലീഗ് നേതാവായിരുന്ന കെ ടി ജലീലിൻ്റെ പ്രസ്താവന പുറത്തു വന്നതോടുകൂടി വലിയ തോതിലുള്ള രാഷ്ട്രീയ കലങ്കുഷ അവസ്ഥയാണ് യു ഡി എഫിനുള്ളിൽ ഉണ്ടായിരിക്കുന്നത്. അല്ലെങ്കിൽ തന്നെ ലീഗിന് ശക്തമായ വിയോജിപ്പ്, ലീഗ് അണികൾക്ക് ശക്തമായ വിയോജിപ്പ് കോൺഗ്രസ് നേതൃത്വത്തോടുണ്ട്. മതിയായ പരിഗണന ലഭിക്കുന്നില്ല എന്നതടക്കമുള്ള വിഷയങ്ങൾ അവരുടെ മുന്നിലുണ്ട്. ഇവർ എൽ ഡി എഫിലേക്ക് പോകുന്നു, സി പി എമ്മിനൊപ്പം ചേരുന്നു എന്നുള്ള വലിയ തോതിലുള്ള ചർച്ചകൾ നടക്കുന്നതിനിടയിലാണ് ഇത്തരം പ്രശ്നങ്ങൾ ഉണ്ടായിരിക്കുന്നത്. ഇപ്പം രാഹുൽ ഗാന്ധി വയനാട്ടിൽ വന്നപ്പോൾ പോലും അവരുടെ കൊടി ഉപയോഗിക്കാൻ പോലുമുള്ള അനുമതി കിട്ടാതെ വന്ന് ലീഗിനെ, അതിൻ്റെ ലീഗിൻ്റെ അണികളെ വല്ലാതെ ചൊടിപ്പിച്ചിട്ടുണ്ട്. അതായത് കർണാടകയിൽ കഴിഞ്ഞ ഒരു നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെ ലീഗ് ഗവനിച്ചിട്ടേയില്ല. ലീഗിൻ്റെ പച്ചക്കൊടി പേരിന് മുന്നിലെ മുസ്ലിമും കോൺഗ്രസിന് എന്നും അലർജിയാണ് എന്നാണ് കെ ടി ജലീൽ പറഞ്ഞു വെക്കുന്നത്. ഇന്ത്യയുടെ തലസ്ഥാന നഗരിയായ ഡൽഹിയിലെ ഓഖ്ല പാർലമെൻറ്റ് മണ്ഡലത്തിൽ കോൺഗ്രസിനെ നേൽപ്പിക്കാൻ, കോൺഗ്രസിനെ തോൽപ്പിച്ച് എങ്ങനെയും നേടാൻ വേണ്ടിയിട്ട് 2019 ബി ജെ പി മാത്രമല്ല ഇന്ത്യൻ യൂണിയൻ മുസ്ലിം ലീഗും ഉണ്ടായിരുന്നു. ലീഗിൻ്റെ ഡൽഹി പ്രദേശ് പ്രസിഡന്റ് ഖുറം അനീസ് റഹ്മാൻ ആണ് പച്ചക്കൊടി പിടിച്ച് കോൺഗ്രസിനെ അന്ന് നേരിട്ടത്. അതാണ് നമ്മൾ മനസ്സിലാക്കേണ്ടത്. അസദുദ്ദീൻ ഒവൈസി ബി ജെ പിയിൽ നിന്ന് അച്ചാരം വാങ്ങിയാണ് മതേതര വോട്ടുകൾ ഭിന്നിപ്പിച്ച് കോൺഗ്രസിനെ തോൽപ്പിക്കാൻ പലയിടത്തും സ്ഥാനാർത്ഥികളെ നിർത്തുന്നു എന്നാണ് ലീഗിൻ്റെ ഉൾപ്പെടെ എല്ലാവരും, ലീഗിന് ഉൾപ്പെടെ എല്ലാവരും അല്ലെങ്കിൽ ലീഗ് തന്നെ ആക്ഷേപിക്കുന്നത്. ഇങ്ങനെയാണ് ഒവൈസി എപ്പോഴും അച്ചാരം വാങ്ങി തോൽപ്പിക്കാൻ നടക്കുന്നു എന്നുള്ള രീതിയിലാണ്. അങ്ങനെയാണെങ്കിൽ ഓഖ്ലയിൽ കോൺഗ്രസിനെതിരെ മത്സരിക്കാൻ ലീഗ് ആരുടെ കയ്യിൽ നിന്നാണ് അച്ചാരം വാങ്ങിയത് എന്ന് പറയേണ്ടി വരുമെന്ന് കെ ടി ജലീൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ ഓർമ്മിപ്പിക്കുകയാണ്. കഴിഞ്ഞ കർണാടക നിയമസഭാ തെരഞ്ഞെടുപ്പിൽ കോൺഗ്രസിനെതിരെ ലീഗ് മത്സരിച്ചത് എവിടെ നിന്ന് പണം കിട്ടിയതാണെന്നും ലീഗ് നേതാക്കൾ പറയണമെന്നാണ് കെ ടി ജലീൽ പറഞ്ഞു വെക്കുന്നത്. ഇന്ത്യ മുന്നണി ഉണ്ടാക്കിയപ്പോൾ പോലും അസദുദ്ദീൻ ഒവൈസിയുടെ പാർട്ടിയെ ആരും ക്ഷണിച്ചില്ല. കോൺഗ്രസിന് അവരുമായി മത്സരിക്കാൻ പോലും, അല്ലെങ്കിൽ കോൺഗ്രസ് അവരുമായിട്ട് സംസാരിക്കാൻ പോലും താല്പര്യമില്ലായിരുന്നു എന്നുള്ളതാണ് നമ്മൾ മനസ്സിലാക്കുന്നത്. എന്താണ് ശരിക്കും അസദുദ്ദീൻ ഒവൈസി ചെയ്ത തെറ്റ് എന്ന് നമ്മൾ പരിശോധിക്കേണ്ടത്. പാർലമെൻറ്റിൽ ബി ജെ പിക്കും മോദിക്കും അമിത്ഷായ്ക്കുമെതിരെ ആഞ്ഞടിക്കുന്ന ആളാണ് ഒവൈസി. സ്വന്തമായി നിന്ന് കഴിഞ്ഞ ലോക്സഭാ തെരഞ്ഞെടുപ്പിൽ 2 നേടിയിട്ടുണ്ട്. തെലങ്കാനയ്ക്ക് പുറമെ ചില സംസ്ഥാനങ്ങളിലെങ്കിലും നിയമസഭയിലും അവർക്ക് പ്രാതിനിധ്യമുണ്ട്. ഇന്ന് വരെ ഏതെങ്കിലും ഒരു വർഗീയ കലാപത്തിൽ ഒവൈസിയുടെ പാർട്ടിക്ക് പങ്കുള്ളതായി ഒരു അന്വേഷണ കമ്മീഷനും പറഞ്ഞിട്ടുമില്ല. പിന്നെ എന്തിനാണ് അവരോട് ഇത്ര ആയിത്തം? വർഗീയതയിൽ ബി ജെ പിയോട് മത്സരിച്ചിരുന്ന പാർട്ടിയാണ് മഹാരാഷ്ട്രയിലെ ശിവസേന. ദക്ഷിണേന്ത്യൻ വിരുദ്ധതയിലും മുസ്ലിം വിരുദ്ധതയിലും വാർത്തെടുക്കപ്പെട്ട പാർട്ടിയാണ് ശിവസേന. ബാല താക്കറെ വർഗീയ വിഷം ചീറ്റി സ്ഥാപിച്ച ഒരു ശരിക്കൊരു സംഘം തന്നെയാണ് ശിവസേന എന്നുള്ളത്. അങ്ങനെയുള്ള ശിവസേനയോട് പോലും രാഷ്ട്രീയ സഖ്യത്തിന് കോൺഗ്രസ് തയ്യാറായി. എന്നാൽ ഈ ഒരു പരിഗണന ലീഗുമായിട്ടില്ല എന്നുള്ളതാണ് ലീഗ് അണികൾ പറയുന്നത്. കേരളത്തിൽ മാത്രമേ ലീഗിന് ആയിട്ട് സഖ്യമുള്ളൂ, പുറത്തേക്കെങ്ങുമില്ല. ഒവൈസിയുടെ പാർട്ടിയോടോ മുസ്ലിം ലീഗിനോടോ ഏതെങ്കിലും ന്യൂനപക്ഷ വിഭാഗങ്ങൾക്ക് സ്വാധീനമുള്ള പാർട്ടികളോടോ ഇന്ത്യയുടെ ഹൃദയഭൂമിയിൽ ഒരു സഖ്യത്തിന് കോൺഗ്രസ് തയ്യാറാകാത്തത് എന്തുകൊണ്ടായിരിക്കാം? ബി ജെ പി അതിനെ പ്രതിരോധിച്ച് കോൺഗ്രസിനെ അതിനെ പ്രതിക്കൂട്ടിലാക്കും എന്നതാണ് ഇത്തരമൊരു കാര്യമെന്നാണ് ഇവർ പറയുന്നത്. എന്നാൽ ഒരു ഇതിനൊരു മറുചോദ്യമുണ്ട്. ശരിക്കും ബി ജെ പി കഴിഞ്ഞ 25 ഇന്ത്യയുടെ ഭരണകേന്ദ്രങ്ങളിലുള്ളു. എന്നാൽ നമ്മൾ മനസ്സിലാക്കണം, 25 ബി ജെ പി എന്ന പാർലമെൻറ്റേറിയൻ രീതിയിൽ ബി ജെ പിയുടെ പ്രവർത്തനങ്ങൾ ഉള്ളു. കോൺഗ്രസിൻ്റെ പ്രതാപകാലത്ത് ഏകദേശം 76 പിന്നിട്ടു. 76 കഴിഞ്ഞിട്ട് വന്നവരാണ് ബി ജെ പി, അന്ന് 25 കോൺഗ്രസിൻ്റെ പ്രതാപകാലത്ത് ഒരു ന്യൂനപക്ഷ പാർട്ടിയെയും സഖ്യത്തിൽ ചേർക്കാനോ അംഗീകരിക്കാനോ അവർ തയ്യാറായിട്ടില്ല. കേരളത്തിൽ ഗത്യന്തരമില്ലാതെയാണ് ചത്ത കുതിരയെന്ന് വിശേഷിപ്പിച്ചിട്ട് പോലും
ഇപ്പോൾ കൊണ്ടുനടക്കുന്നത്. ചത്ത കുതിരയെ പോലെ എന്ന് തന്നെയാണ് കെ ടി ജലീൽ ഫേസ്ബുക്ക് പോസ്റ്റിൽ പറയുന്നത്. ഇന്ത്യയിലിപ്പോൾ ബി ജെ പിയെ പ്രതിരോധിക്കേണ്ട ബാധ്യത മുസ്ലിം ന്യൂനപക്ഷത്തിൻ്റെ മാത്രം ചുമലിൽ കെട്ടിവെച്ചിട്ട് കോൺഗ്രസ് വളരെ നൈസായിട്ട് മാറി നിൽക്കുകയാണെന്ന് കെ ടി ജലീൽ ശരിക്കും ആക്ഷേപിക്കുന്നുണ്ട്. മുസ്ലിങ്ങൾ ഏകപക്ഷീയമായി കോൺഗ്രസിനെ പിന്തുണയ്ക്കുമെന്നാണ് അവരുടെ പക്ഷം. മുതിർന്ന കോൺഗ്രസ് നേതാക്കളായ അഹമ്മദ് പട്ടേലിനെയും ഗുലാം നബി ആസാദിനെയും വരെ തിരഞ്ഞെടുപ്പ് പ്രചാരണ വേദികളിൽ നിന്ന് കോൺഗ്രസ് മാറ്റി നിർത്തിയെന്ന പരാതി കാശ്മീരിലെ കോൺഗ്രസിൻ്റെ മുഖമായ ഗുലാം നബി ആസാദ് തന്നെ തുറന്ന് പറഞ്ഞിട്ടുണ്ട്. അവഗണന അതിര് വിട്ടപ്പോഴാണ് ഗുലാം നബി കോൺഗ്രസ് വിട്ട് പുതിയ പാർട്ടി ഉണ്ടാക്കിയത്. ലീഗിൻ്റെ പച്ചയും തൊപ്പിയും ഉവൈസിയുടെ താടിയും ഷെർവാനിയും കോൺഗ്രസിന് എക്കാലത്തും ചതുർത്ഥിയാണ്, അല്ലെങ്കിൽ കാണാൻ ഇഷ്ടമല്ലാത്തൊരു കാര്യമാണ്. മിതമായ ഭാഷയിൽ പറഞ്ഞാൽ ഇതിനെയാണ്, ഈ വെറുപ്പിൻ്റെ പേരാണ് ഇസ്ലാമോ ഫോബിയ എന്നാണ് കെ ടി ജലീൽ ഫേസ്ബുക്ക് പോസ്റ്റിലൂടെ പറഞ്ഞു വയ്ക്കുന്നത്. ഈ ഫേസ്ബുക്ക് പോസ്റ്റ് മിനിഞ്ഞാന്നാണ് പുറത്തു വന്നത്. ഈ ഇത് പുറത്തു വന്നതിന് ശേഷം വലിയ തോതിലുള്ള ഒരു ചർച്ച ഇവരുടെ ലീഗിനുള്ളിലും യു ഡി എഫിനുള്ളിലും വലിയ തോതിലുള്ള ഒരു ചർച്ച ഉണ്ടാക്കിയിട്ടുണ്ട്. അവരിൽ ആശയക്കുഴപ്പം ഉണ്ടാക്കിയിട്ടുണ്ട്. കാരണം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ, ഈ കെ ടി ജലീൽ പറഞ്ഞ ഒരു കാര്യങ്ങളും തെറ്റാണെന്ന് സ്ഥാപിക്കാൻ കോൺഗ്രസിനോ ലീഗിനോ കഴിയില്ല. അണികൾ ആവശ്യപ്പെട്ടിട്ടും നേതാക്കൾ എപ്പോഴും ഇതിന് യു ഡി എഫിന് യാതൊരുവിധ ഇതുമില്ലാതെ പിന്തുണ കൊടുത്തുകൊണ്ടിരിക്കുകയാണ്. എന്നിട്ട് ഇവർക്ക് വേണ്ടത്ര പരിഗണന കിട്ടുന്നില്ല എന്നുള്ള ആക്ഷേപം കൂടുതൽ കൂടുതൽ ശക്തമായി വരികയാണ്. എന്തായാലും കെ ടി ജലീലിൻ്റെ പ്രസ്താവന ഇത് വന്നതോടുകൂടി ശരിക്കും ഇടതുപക്ഷത്തിന് വലിയ തോതിലുള്ള ഒരു മുന്നേറ്റത്തിന് കാരണമാകുമെന്നാണ്. കാരണം വെച്ചാൽ അസംതൃപ്തരായ ലീഗ് അണികൾ എൽ ഡി എഫ് സ്ഥാനാർത്ഥികൾക്ക് വോട്ട് ചെയ്യുന്ന ഒരു സാഹചര്യം പലരും എവിടെയൊക്കെ അവഗണന കിട്ടിയിട്ടുണ്ടോ, വയനാട്ടിലടക്കം അവർക്ക് അവഗണന കിട്ടിയ സ്ഥലങ്ങളിലെല്ലാം അവർ തിരിച്ചടിക്കുമെന്നുള്ള കാര്യത്തിൽ യാതൊരുവിധ തർക്കവും ഇല്ല എന്നാണ് രാഷ്ട്രീയ നിരീക്ഷകർ തന്നെ പറയുന്നത്.